കേരളക്കരയെ കണ്ണീർക്കടലിൽ മുക്കിയ താനൂർ ബോട്ട് അപകടം. താനൂർ ബോട്ട് അപകടത്തിൽ വേദന പങ്കുവച്ച് മമ്മൂട്ടി. അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കുന്ന സംഭവമാണെന്ന് പറഞ്ഞ് മമ്മൂട്ടി പ്രതികരിച്ചു. ദുരന്തത്തിൽ മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു മമ്മൂട്ടി. താനൂർ വിനോദയാത്രാ ബോട്ട് അപകടത്തിൽപ്പെട്ട് മരിച്ച 22 പേരിൽ 9 പേർ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ. സങ്കടം താങ്ങാനാവാതെ കുടുംബക്കാരും നാട്ടുകാരും. ഇപ്പോഴിതാ ഈ സംഭവം അറിഞ്ഞു മമ്മൂട്ടി പ്രതികരിക്കുകയാണ്. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: മലപ്പുറം താനൂർ ഒട്ടുംപുറം തൂവൽ തീരത്ത് വിനോദസഞ്ചാരികളുമായി സഞ്ചരിച്ച ബോട്ട് മുങ്ങി നിരവധി പേർ മരിച്ച സംഭവം അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കുന്നതാണ്. ദുരന്തത്തിൽ മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ചികിത്സയിൽ ഇരിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഭേദമായി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ സങ്കടത്തോടെ മമ്മൂട്ടി പ്രതികരിച്ചു. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.